ഹലോ. അപ്പോൾ നമ്മുടെ വേങ്ങ മരത്തിൻ്റെ ബാക്കി പണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇട മുറിക്കാനും കട മുറിക്കാനും ഉണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട മുറിക്കാണ്ട് ഇറങ്ങിയവരുടെ ഒന്ന്. അതായത് നമ്മളുടെ മുതലാളി ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ അളവിലാണ് മുറിക്കേണ്ടതെന്ന് ഐഡിയ ഇല്ലാത്തോട്ടാണ് ഇറങ്ങി വന്നത്. അപ്പോൾ രണ്ടാമത് ആൾ വന്നപ്പോൾ നമ്മൾ കയറി രണ്ടാമതിൻ്റെ ഇട മുറിക്കുന്നതും അത് അതിൻ്റെ കടവാണിത്. അത് ലോഡ് ചെയ്ത് കൊടുക്കാനും പറഞ്ഞു. പെട്ടെന്ന് കഴിഞ്ഞ കാരണം അപ്പോൾ അവർക്ക് ലോഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ ലോഡിങ്ങും കൂടെ ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുമാതിരി കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അത്രക്കുണ്ടോ? മൊത്തം നോക്കൂ. പോട്ടെ പോട്ടെ ആ പോട്ടെ കാലത്തുള്ള
ഓക്കെ കൊടുത്താലേ പിടിച്ചോ